നമുക്കിന്ന് നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ടൈപ്പ് ഡോഗ് ബ്രീഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ ഡോഗ് ബ്രീഡ് ആണ് കോക്കർ സ്പാനിയൽ. ഇവർ പൊതുവെ സ്മോളും വെൽ ബാലൻസ്ഡും സിൽക്കി കോട്ടണുമായിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. കിഡ്സ് ഫ്രണ്ട്ലിയും ഫാമിലി ഫ്രണ്ട്ലിയും ആയതുകൊണ്ട് തന്നെ ഇവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. ഇതുപോലത്തെ അത്ലറ്റിക് ആയിട്ടുള്ള ഡോഗ് ബ്രീഡ്സ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. വിത്ത് KCA വിത്തൗട്ട് KCA പപ്പീസ് അവൈലബിൾ ആണ്. അതുപോലെ ഓൾ ഇന്ത്യ ഓൾ കേരള സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. നെക്സ്റ്റ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡ് ആണ് ലാബ്രഡോർ. ഇവർ പൊതുവെ ഫ്രണ്ട്ലിയും അഫെക്ഷനേറ്റും എനർജറ്റിക്കുമായിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. അതുപോലെ തന്നെ ഇവരെ ഹണ്ടിങ് പർപ്പസിനും യൂസ് ചെയ്യാറുണ്ട്. ഇതുപോലത്തെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗാർഡ് ഡോഗ്സ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. വിത്ത് KCA വിത്തൗട്ട് KCA പപ്പീസ് അവൈലബിൾ ആണ്. അതുപോലെ ഓൾ ഇന്ത്യ ഓൾ കേരള സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്.